ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ലൈവ് ടീമട ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ഓറിയന്റേഷൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജിമാരെ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇനി ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മുടെ ഓറിയന്റേഷൻ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. നാളെ മുതല് നമ്മൾ 18 ദിവസത്തെ യാത്ര ആരംഭിക്കുകയാണ്. ഇന്ന് വൈകുണ്ഠ ഏകാദശിയാണ്. അപ്പൊ വൈകുണ്ഠം എന്ന് പറഞ്ഞാല് അറിയാവോ അല്ലെ? വൈകുണ്ഠം എന്ന് വെച്ചാൽ എന്താ അർത്ഥം അറിയാവോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? വൈകുണ്ഠം വൈകുണ്ഠം പരിചയമുണ്ടോ? വിഷ്ണുവിന്റെ സ്വർഗം സ്വർഗം വിഷ്ണുവിന്റെ വാസസ്ഥലം, ഭഗവാൻ വിഷ്ണു ലക്ഷ്മി സമേതനായി ഇരിക്കുന്ന സ്ഥലം. അതെ. അവിടെ എന്താ ദുഃഖങ്ങളില്ലാത്ത സ്ഥലം, അവിടെ എന്തില്ല? സ്വർഗം. സ്വർഗം. സ്വർഗം എന്ന് വെച്ചാല് സ്വർഗം എന്താണ്? കുണ്ഠിതങ്ങളില്ലാത്ത. വൈകുണ്ഠം എന്ന് വെച്ചാൽ എന്താണ്? കുണ്ഠിതങ്ങളൊന്നും ഇല്ലാത്ത ലോകം അല്ലെ? നമുക്ക് വിഷമങ്ങളൊന്നും ഇല്ലാത്തൊരു ലോകമാണ് വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഈ ഭൗതിക ലോകം പോലെയല്ല വൈകുണ്ഠ ലോകം. പോവാത്തതുകൊണ്ട് നമുക്ക് പരിചയമില്ല, കേട്ട് പരിചയമുള്ളൂ നമുക്ക് എല്ലാവർക്കും. നമ്മൾ പോയിട്ടില്ലല്ലോ അവിടേക്കാരും അല്ലെ? അതുകൊണ്ട് നമുക്ക് ആർക്കും നേരിട്ട് പരിചയമില്ല ആർക്കും വൈകുണ്ഠം. പക്ഷെ പറയുന്നത് എന്താണ്? കുണ്ഠിതങ്ങള് ദുഃഖങ്ങളൊന്നും ഇല്ലാത്തൊരു ലോകാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു ലോകത്തേക്ക് നമുക്ക് കാല് വെക്കാം. 18 ദിവസത്തെ ഒരു യാത്ര നമുക്ക് എങ്ങനെ തുടങ്ങാം? ആ കുണ്ഠിതങ്ങൾ ഇല്ലാത്തൊരു ലോകത്തേക്ക് അല്ലെ? വൈകുണ്ഠം ഏകാദശിയാണ്. അപ്പൊ നമുക്ക് ആ ഒരു ലോകത്തേക്ക് നമുക്ക് തുടങ്ങാം. അപ്പൊ കാലെടുത്ത് വെച്ചാൽ പിന്നെ തിരിച്ചു പോവരുത് അവിടുന്ന്. അതാണ് ഫസ്റ്റത്തെ പോയിന്റ് നമ്മള് അല്ലെ? കാലെടുത്ത് വെച്ചാൽ തിരിച്ചു നടന്നാൽ വീണ്ടും നമ്മൾ എവിടേക്ക് പോകും? ഈ കുണ്ഠിതങ്ങളുള്ള ലോകത്തേക്ക് തന്നെയാവും നമ്മളെ യാത്ര. അതുകൊണ്ട് നമ്മൾ കാലെടുത്ത് വെക്കാണ്. ഇന്ന് തുടങ്ങാണ് അതിന്റെ തയ്യാറെടുപ്പ്. അപ്പൊ അതിനാണ് നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ച് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഐഡിയ തരാൻ വേണ്ടി. നിങ്ങൾ വിചാരിക്കണ്ട ഈ 18 ദിവസം കൊണ്ട് ഈ ഭഗവത്ഗീത എങ്ങനെയാണ് ഇത്രയൊക്കെ പഠിക്കാനായിട്ട് സാധിക്കാന്ന്. കുറെ മെസ്സേജസ് എനിക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ 18 ദിവസം കൊണ്ട് മുഴുവൻ എങ്ങനെയാ പഠിക്കാൻ പറ്റാ, നിങ്ങൾ അത് എങ്ങനെയാ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം എങ്ങനെയാന്നുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളിന്ന് വൈകുണ്ഠ ഏകാദശിയാണ്. അപ്പൊ ഭഗവാൻ തെരഞ്ഞെടുത്തതാണ് ഈ കുണ്ഠിതങ്ങളൊക്കെ മാറ്റിത്തരാൻ. കാരണം എല്ലാവരും ആഗ്രഹം അതാണല്ലോ. പറയുന്നത് സ്പീഡ് കൂടുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ പറയുന്നതില്? ഇല്ലാത്തൊരു ലോകത്തേക്ക് ഭഗവാൻ വിചാരിച്ചു നമ്മളൊക്കെ കുണ്ഠിതങ്ങൾ അങ്ങോട്ട് മാറ്റിത്തരുന്നത്. അപ്പൊ അതിന് കുറച്ച് പേരെ സെലക്ട് ചെയ്തിരിക്കുക. ഏകദേശം ഒരു 1000 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളെ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത് 1000 പേരാണ്. ഒരു 1000 സംതിങ് അത്രേ. അപ്പൊ അത്രയും പേരെ സെലക്ട് ചെയ്തതിൽ ആരൊക്കെ കയറും എന്നുള്ളത് നമുക്ക് അറിയില്ല. കാരണം ഭഗവാൻ തെരഞ്ഞെടുത്തിട്ടുള്ളതിലേക്ക് ആർക്കൊക്കെയാണ് അത് പറയാൻ പറ്റില്ലല്ലോ. നമ്മള് ഭഗവാൻ തെരഞ്ഞെടുത്തിട്ട് കാര്യമില്ലല്ലോ. ഈ നമ്മളും കൂടി വിചാരിക്കണ്ടേ കുറച്ച് കയറാൻ വേണ്ടിട്ട് അല്ലെ? അപ്പൊ അത് നമ്മള് എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ. നമുക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും ഒന്നും ഇല്ലാത്ത സമാധാനമായിട്ടുള്ളൊരു ജീവിതം അല്ലെ? അപ്പൊ അതിന് വേണ്ടിട്ട് കുറച്ച് പേരെ സെലക്ട് ചെയ്തിരിക്കുക. ഇത്രയും ജനങ്ങളിൽ നിന്ന് നമ്മളെ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ചിരിക്കുക. ഇപ്പോഴും അവിടെ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഓറിയന്റേഷൻ ക്ലാസ്സിന്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലിങ്ക് അയച്ചാന്ന് പറഞ്ഞിട്ട് നിർത്തിയിരിക്കുക ഇപ്പൊ നമ്മളെ മെയിൻ ഗ്രൂപ്പില്. അപ്പൊ നമ്മള് നാളെ തൊട്ട് യാത്ര തുടങ്ങാണ്. പിന്നെ അതിന്റെ തയ്യാറെടുപ്പാണ് യാത്രയുടെ. അപ്പൊ ആരും തിരിഞ്ഞു നടക്കരുത്.
ഫ്രണ്ടിലേക്ക് തന്നെ ആയിരിക്കണം നമ്മുടെ യാത്ര. 18 ദിവസത്തെ ക്ലാസ്. ഇപ്പൊ ഫസ്റ്റ് ഭഗവത്ഗീത നമ്മൾ 18 ദിവസം കൊണ്ട് എങ്ങനെയാന്ന് ജസ്റ്റ് ഒന്ന് പറയാം. 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത് ടോട്ടലി. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ 700 ശ്ലോകം ഓരോ അധ്യായത്തിലും 40ഉം ചില അധ്യായത്തിൽ 50ഉം ചിലതിൽ 70ഉം ഒക്കെ ശ്ലോകങ്ങൾ ഉണ്ടാകാം. ഫുള്ള് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചാല് പകുതി ശ്ലോകങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പൊ ആ ഒരു അധ്യായത്തിന്റെ സമ്മറി രൂപത്തില് നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ അത് ശരിക്കും കണക്ട് ചെയ്തിട്ട് ഓരോ അധ്യായം മനസ്സിലാവുന്ന രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് നടക്കുന്നത്. ഒന്നാമത്തെ ലെവൽ. അപ്പൊ നമ്മളിവിടെ ഇവിടത്തെ ഒരു സിസ്റ്റം, ഇത് ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നാണ് ഈ ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നത്, പറഞ്ഞില്ല ഫസ്റ്റ്. അതായത് ഇസ്കോൺ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, അതാണ് ഇസ്കോൺ എന്ന് പറയുന്നത്. അപ്പൊ ഇസ്കോണിന്റെ അണ്ടറിൽ, അത് നമ്മുടെ കേരളത്തിലല്ല ഈ സെന്റർ വരുന്നത്, മംഗലാപുരത്താണ് സെന്റർ വരുന്നത്. കുളായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് സെന്റർ. അപ്പൊ അവിടെ ഏകദേശം 12 ഭാഷയിലാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. അതില് ഒരു ലാംഗ്വേജ് ആണ് നമ്മുടെ മലയാളം. അപ്പൊ മലയാളം പറഞ്ഞോട്ടെ, നമുക്ക് ഈ ഇസ്കോണിനെ പറ്റി പറഞ്ഞപ്പോ ഞങ്ങളുടെ നെല്ലുവായി, തൃശ്ശൂർ ജില്ലയിലാണ് എന്റെ വീട്. നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? കേട്ടിട്ടുണ്ട്. അവിടെ ഇസ്കോൺ എന്നും വൈകുണ്ഠ ഏകാദശി ആയിക്കഴിഞ്ഞാൽ ഇസ്കോണിന്റെ ബുക്സും ഇസ്കോണും വരും. അത് വരുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഒരു പോസിറ്റീവ് എനർജി, അത് പറഞ്ഞേ പറ്റില്ല. അത് അവിടെ ആ ഇസ്കോണിന്റെ ആ ഒരു വീടിന്റെ മുറ്റത്താണ് അവർ ഇസ്കോണിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ. ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോ തന്നെ നമുക്ക് എന്താ സ്വർഗത്തിലേക്കുള്ള ഒരു എൻട്രൻസിന്റെ ഗേറ്റ് തുറന്ന ഒരു ഫീലാണ്. അതെ, ഹരേഷ്ണ, താങ്ക് യു മാതാജി, ഹരേഷ്ണ ഷെയർ ചെയ്തതിന്. അപ്പൊ മാതാജിയുടെ അനുഭവം നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ നമുക്കും നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇസ്കോൺ മാംഗ്ലൂർ ഇസ്കോണിൽ നിന്നാണ് ഈ ക്ലാസ്സുകൾ നമുക്ക് സംഘടിപ്പിച്ചു തരുന്നത്. ഇപ്പൊ 18 ദിവസത്തെ ക്ലാസ് ആണ്. 18 ദിവസം ഓരോ ദിവസവും ഓരോ അധ്യായമായിരിക്കും നമ്മൾ എടുക്കുന്നത്. 18 ദിവസം ഓരോ ദിവസം ഓരോ അധ്യായം. അപ്പൊ അതില് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാകും. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുമ്പോൾ അവിടെ ചെറിയൊരു പ്രോബ്ലം എന്ന് പറയാം. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ മാത്രമേ തരുള്ളൂ, ആൻസർ നമ്മൾ തരില്ല. ക്ലാസ് ശ്രദ്ധിച്ചിരുന്നാൽ അതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ചെറിയൊരു കാര്യമുണ്ട് അവിടെ. കാരണം ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കണമല്ലോ എല്ലാവരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യനും ആൻസറും തന്നാൽ പിന്നെ നമുക്ക് അവിടെ കാര്യമില്ലല്ലോ അവിടെ. അപ്പൊ അതുകൊണ്ട് ക്വസ്റ്റ്യൻ തരും, ആൻസർ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് പോകാം. ക്ലാസ് കഴിയുമ്പോൾ ലാസ്റ്റ് ടീച്ചർ ഒന്ന് പറയും, ആൻസേഴ്സ് ഒക്കെ പറഞ്ഞു തരും. പക്ഷെ എന്നാലും ബേസിക്കലി നമ്മൾ അവിടെ കോൺട്രിബ്യൂഷൻ വേണ്ടി വരും നമ്മുടെ കുറച്ച്. കാരണം നമുക്ക് ഭഗവാനെ കിട്ടാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലല്ലോ ശരിക്കില്ലേ. നമ്മൾ കുറച്ച് കഷ്ടപ്പെടണ്ടേ നമ്മൾ അതിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പൊ അത് ഭയങ്കര സീരിയസ് ആയിട്ടൊന്നല്ല, എന്നാൽ എല്ലാവർക്കും മനസ്സിലാകാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് തരുന്നുണ്ടാവുക. അപ്പൊ എന്നാലും പറയുന്നതാണത്. പിന്നെ ക്ലാസ്സിൽ എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ കുറെ പേരൊക്കെ വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നമുക്ക് ഇങ്ങനെ കണ്ട് സന്തോഷമല്ല, എല്ലാവരും കണ്ട് ഇങ്ങനെ സംസാരിച്ച് ക്ലാസ് എടുക്കുമ്പോൾ ടീച്ചർമാർക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും അല്ലെ ആ ഒരു ഫീൽ എങ്ങനെയാന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ക്ലാസ്സിന്റെ ഒരു ഫ്ലോ കിട്ടാൻ നന്നായിട്ട്. എല്ലാവരും കണ്ട് ഇങ്ങനെ ഒന്ന് സംസാരിച്ച് ക്ലാസ് എടുക്കുമ്പോൾ. അപ്പൊ പരമാവധി ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഇപ്പൊ നെറ്റ് പ്രോബ്ലം ആണ്, അതല്ലെങ്കിൽ വീട്ടിലല്ല പുറത്താണ്, അങ്ങനെയൊക്കെ സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് വീഡിയോ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പൊ നമ്മള് ചില സമയത്ത് ഇപ്പൊ വീട്ടിൽ ആരെങ്കിലും ഉണ്ട്, നമുക്ക് പറ്റുന്നില്ല, ഓക്കെ. അതല്ലെങ്കിൽ പരമാവധി ഫുൾ 1 മണിക്കൂർ ഓഫ് ചെയ്യാതെ ക്ലാസ് അറ്റൻറ്റീവ് ആയിട്ടിരിക്കാനാണ് ബേസിക്കലി നമ്മൾ പറയുന്നത്. ക്ലാസ് ശ്രദ്ധിച്ചിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സിൽ ശ്രദ്ധ നമുക്ക് കുറയും. അതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പൊ വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ക്ലാസ് 18 ദിവസം നമ്മളിപ്പോ ഒന്നാമത്തെ അധ്യായാണെങ്കിൽ ഇപ്പൊ ഒരു 45-48 ശ്ലോകം ഉണ്ടെങ്കിൽ അപ്പൊ അത് ഫുള്ള് ശ്ലോകം ഉണ്ടാവില്ല, പക്ഷെ ഏകദേശം ഒരു 25 ശ്ലോകമൊക്കെ കവർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് എങ്ങനെയായിരിക്കും വെച്ചാല് നമ്മളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല, പക്ഷെ ആ അധ്യായത്തിന്റെ ഫുള്ള് സമ്മറി നിങ്ങൾക്ക് കിട്ടും. ആ രീതിയിലായിരിക്കും ക്ലാസ്സുകൾ പോകുന്നത്. ഇപ്പൊ നമ്മൾ ഇസ്കോൺ മാംഗ്ലൂരിലെ ഒരു സിസ്റ്റം, ഇവിടെ ലെവൽ 1 ആണ് ഇത് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പൊ 18 ദിവസത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ ലെവൽ 1 ആണ്. അങ്ങനെ കുറെ ലെവൽ ഉണ്ട്. നമ്മൾ 1, 2, 3, 4 ക്ലാസ്സിൽ പോണ പോലെ ഇവിടെ ലെവൽ 1 ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ലെവൽ 2 ജോയിൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ലെവൽ 3 ജോയിൻ ചെയ്യാം. പിന്നെ ലെവൽ 4 ഉണ്ട്, ലെവൽ 5, ലെവൽ 6 ഇങ്ങനെ പോകുന്നുണ്ട് നമുക്ക്. അപ്പൊ നമുക്ക് വൈകുണ്ഠത്തിലേക്ക് എത്താനായിട്ടുള്ള കുറെ പടികളുണ്ടല്ലോ, സ്റ്റെപ്പുകൾ. അതിങ്ങനെ കയറി നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ വൈകുണ്ഠത്തിന്റെ അപ്പുറത്തൊരു ലോകമുണ്ട്, നമുക്ക് അവിടെയാണ് നമ്മുടെ ലക്ഷ്യം വേണ്ടത് എപ്പോഴും. വൈകുണ്ഠത്തിന്റെ അപ്പുറത്തൊരു സ്ഥലമുണ്ട്, കേട്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഗോലോക വൃന്ദാവനം, ഗോലോകത്താണ് ഭഗവാൻ കൃഷ്ണൻ ഇരിക്കുന്നത്.
വൈകുണ്ഠത്തിൽ നാരായണ രൂപത്തിലായിരിക്കുന്നു അല്ലെ, പക്ഷെ ഗോലോകത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ ഇരിക്കുന്നത്. കൃഷ്ണന്റെ രൂപം നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതല്ലേ, ഭഗവാൻ കൃഷ്ണനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പൊ നമ്മുടെ ലക്ഷ്യം എപ്പോഴും അങ്ങനെ ആയിരിക്കണം. അപ്പൊ നമ്മൾ ആ സ്റ്റെപ്പ് കയറി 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 പോകാനായിട്ട് നോക്കുക. 18 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ലെവൽ 2 ജോയിൻ ചെയ്യാൻ ഇപ്പോഴത്തെ രീതിയിൽ ആരും നമ്മൾ നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് തോന്നാണ് ക്ലാസ് കുഴപ്പമില്ല, നമുക്ക് അതുകൊണ്ട് ഗുണമുണ്ട്, ഇപ്പൊ ഇന്ന് നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ ആയിരിക്കണം എന്നില്ല. 18 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും 1% നിങ്ങൾക്ക് മാറ്റം തോന്നുന്നുണ്ടെങ്കിൽ പിന്നിലേക്ക് നോക്കരുത്, അടുത്ത ലെവലിലേക്ക് പോകണം. ഫ്രീ ആ കോഴ്സാണ്, 1 രൂപയുടെ ചെലവില്ല. നമുക്ക് ആകെ 1 മണിക്കൂർ നമ്മളൊന്ന് ഇരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തിരി ബുദ്ധിമുട്ടി നമ്മൾ അതിന് സമയം കണ്ടെത്താന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം നമുക്ക് യാതൊരു പ്രശ്നവുമില്ല ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട്. എങ്ങാനും എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് അന്നത്തെ ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ക്ലാസിന്റെ റെക്കോർഡ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും ഇതും ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ലൈവ് ക്ലാസ് ആണ്, നമ്മുടെ ക്ലാസിന്റെ റെക്കോർഡ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. ഇന്ന് മാത്രം ഓറിയന്റേഷൻ ക്ലാസ് മാത്രമാണ് എല്ലാ ഗ്രൂപ്പിന്റെയും ഒരുമിച്ചെടുക്കുന്നത്. രാവിലെ ഒരു 5 ബാച്ച് ഉണ്ട് നമ്മുടെ. രാവിലെ 6:30 ഉണ്ട്, പിന്നെ 11:30 ഉണ്ട്, 3 മണിക്ക് ഉണ്ട്, 7 മണിക്ക് ഉണ്ട്, 8:30 ഉണ്ട്. 5 ബാച്ച് ഉണ്ട്. ഈ 5 ബാച്ചിന്റെയും ഓറിയന്റേഷൻ ഒരുമിച്ചാണ് എടുക്കുന്നത്. ക്ലാസ് നാളെ തൊട്ട് ഓരോ സമയത്ത് സെലക്ട് ചെയ്തവർക്ക് ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ലിങ്ക് വന്നിട്ടുണ്ടാവും. രാവിലെ ഉള്ളവർക്ക് രാവിലെ ഓരോ ടൈം അനുസരിച്ച്. ക്ലാസിന്റെ സമയത്ത് എല്ലാവരും കയറാനായിട്ട് ശ്രമിക്കുക. കറക്റ്റ് ടൈമിൽ കയറാൻ നോക്കുക. കറക്റ്റ് ടൈമിൽ നമ്മളെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. സമയത്തിന് നമ്മൾ എല്ലാവർക്കും സമയത്തിന് ഭയങ്കര പ്രാധാന്യം ഉള്ളതല്ല. അപ്പൊ നമ്മള് കറക്റ്റ് ടൈമിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ക്ലാസ്സിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് 2 അഡ്മിൻസ് ഉണ്ടാവും, മാതാജിമാരുണ്ടാവും. നമ്മൾ ഇസ്കോണിലെ ഒരു സിസ്റ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും നമ്മുടെ നാട്ടില് ചേച്ചി, ചേട്ടാ, അങ്കിള്, ആന്റി എന്നൊക്കെ അല്ലേ വിളിക്കുക. പക്ഷെ ഇസ്കോണിൽ എല്ലാവരും മാതാജിമാരാണ്. ലേഡീസ് എല്ലാവരും മാതാജിമാരാണ്. ജെന്റ്സിനെ നമ്മൾ പ്രഭുക്കന്മാരെന്നാ വിളിക്കുക. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിലെ പ്രായം ഒന്നും നമ്മൾ നോക്കില്ല. എല്ലാവരും നമ്മള് മാതാജി അല്ലെങ്കിൽ പ്രഭു എന്നാ വിളിക്കുന്നുണ്ടാവുക. 2 മാതാജിമാര് ഉണ്ടാവും നിങ്ങളെ സഹായിക്കാനായിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും സൂമിൽ കയറാൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് ഓപ്പൺ ആവുന്നില്ല, എന്തെങ്കിലും അങ്ങനത്തെ അറ്റൻഡൻസിന്റെ കാര്യം, അതല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ നോക്കുമ്പോ കുറെ പേര് ഫോണിന്റെ പേരിലാണ് വന്നിരിക്കുന്നത്. ക്ലാസ്സിൽ നമ്മുടെ സ്വന്തം പേര് അവിടെ വന്നിട്ടില്ല. മനസ്സിലാവാത്തോണ്ടായിരിക്കാം അത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മുടെ പേര് അവിടെ ചേർക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഡിസ്പ്ലേയിൽ കാണുമ്പോൾ നിങ്ങളുടെ പേര് വന്നില്ലെങ്കിൽ നമുക്ക് അറ്റൻഡൻസ് ഉണ്ട് ക്ലാസ്സിൽ. സർട്ടിഫിക്കറ്റ് കോഴ്സ് ആണിതൊരു, അത് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലെ. സർട്ടിഫിക്കറ്റ് കോഴ്സ് ആണിത്. 18 ദിവസം കഴിയുമ്പോൾ നമുക്കൊരു എക്സാം ഉണ്ടാവും. എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മള് ഭയങ്കര PSC എക്സാം ഒന്നും പോലത്തെ അങ്ങനത്തെ സംഭവം ഒന്നല്ല. നമ്മളെ നീറ്റ് ഒന്നും പോലത്തെ എക്സാമുകളല്ല. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? എക്സാം എന്ന് പറയുമ്പോ അത്ര വലിയ സംഭവം ഒന്നല്ല. നമ്മള് പഠിപ്പിച്ച കാര്യത്തിൽ നിന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇട്ടുണ്ടാവുക. അത്രയും സിമ്പിൾ ആയിട്ടുള്ളത് നമുക്ക് കാരണം വെച്ചാൽ നമുക്കറിയാം ഇതിൽ 20 വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടാവാം, 60 വയസ്സുള്ളവരുണ്ടാവും, 70 വയസ്സുള്ള 95 വയസ്സുള്ള ഒരു മാതാജി വരെ നമ്മൾ അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാലോ, നമുക്ക് എല്ലാവർക്കും ഓർമ്മ നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കുന്നു. അങ്ങനെ കാരണം ഒരു ഫോർമാലിറ്റി, നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യണമെങ്കിൽ എക്സാം എന്തെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്യണ്ടേ. അപ്പൊ ആ രീതിയിൽ ഒരു എക്സാം ആയിരിക്കും ലെവൽ 1 നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് എക്സാം എന്ന് ചിന്തിച്ചുകൊണ്ട് അയ്യോ ഇനി നാളെ തൊട്ട് അവിടെ കയറിയ പഠിക്കണ്ടേ, എനിക്ക് ടെൻഷൻ ആവില്ലെന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഇനി സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളവർക്ക് മാത്രമേ എക്സാം എഴുതണം നിർബന്ധമുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ നമുക്ക് ഇരിക്കാം. കാരണം അങ്ങനെ തോന്നാണ് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ചിന്തിക്കുന്നവര് അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ ഇരുന്ന് കഴിയുമ്പോൾ നിങ്ങളും ചെയ്യും, എക്സാം അറ്റൻഡ് ചെയ്യും. അത് സ്വാഭാവികമാണ്. അത് കാരണം ഭഗവാനെ കുറിച്ച് പറയുന്നതല്ല. 1 മണിക്കൂർ ഭഗവാനെ കുറിച്ചല്ല നമ്മൾ കേൾക്കുന്നത്. അല്ലാത്ത സമയം നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നു. 1 മണിക്കൂർ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടി നമ്മൾ നീക്കി വെക്കുന്നു. അത്രേ വിചാരിച്ചാൽ മതി. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ കയറാൻ, അറ്റൻഡൻസ് ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സിൽ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ തോന്നാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് ക്ലാസ്സിൽ കയറാൻ പറ്റുന്നില്ല, ലിങ്കിന് പ്രോബ്ലം വരുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ട് അറിയിക്കുക. കാരണം അറ്റൻഡൻസ് എടുത്തിട്ട് ഇപ്പൊ നിങ്ങൾ കയറിയില്ലെങ്കിൽ നമ്മൾ എന്തായാലും വിളിക്കും, കണ്ടില്ലെങ്കിൽ വിളിക്കും. കൊച്ചു കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുന്ന പോലെ ആദ്യമായിട്ട്. കാരണം ഒരു ദിവസം ചിലപ്പോൾ ഫസ്റ്റ് ദിവസമൊക്കെ ഭയങ്കര ബോറടി തോന്നും നമുക്ക് ക്ലാസ് ഇരിക്കുമ്പോ. കാരണം ഇപ്പൊ നമുക്ക് അങ്ങനെ ഇരുന്ന് ശീലമില്ലാത്തവരൊക്കെ ആണെങ്കിൽ 1 മണിക്കൂറൊക്കെ ഇരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പണിഷ്മെന്റ് ആയിരിക്കും കുറച്ച്. അപ്പൊ അങ്ങനെ വരുമ്പോ ചിലപ്പോ 2ാമത്തെ ദിവസം കയറിയില്ലെങ്കിൽ നമ്മൾ വിളിക്കും, കയറുന്നുണ്ടോ, എന്താ മാതാജി കണ്ടില്ല എന്ന് ചോദിച്ചിട്ട്. കാരണം അത് കുട്ടികൾ ആദ്യമായിട്ട് സ്കൂളിൽ പറഞ്ഞയക്കുന്ന പോലെയാ. കാരണം അവരെ നമ്മൾ നിർബന്ധിച്ച് പറഞ്ഞയക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക്, കുറച്ച് ദിവസമല്ല കുറച്ച് കൊല്ലങ്ങൾ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവുക അന്ന് അങ്ങനെ അമ്മ ചെയ്തത് കൊണ്ടാണ്
എനിക്ക് ഇന്ന് നല്ലൊരു ജോലി കിട്ടിയതും എന്ന് മനസ്സിലാകും. പക്ഷെ ആദ്യം അത് അവർക്ക് അറിയണ്ടാവില്ല അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാവരും ഇവിടെ സർവീസ് ചെയ്യുന്നവരാ ലെവൽ 1 കാരണം എല്ലാ സർവീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എങ്ങനെയെങ്കിലും ഭഗവാനെ കുറിച്ച് അറിയിക്കുക. അത്ര മാത്രമേ. കാരണം നമുക്ക് തന്നെ അറിയാം നമ്മളെ കേരളത്തില് നമ്മളെ നാട്ടിലൊരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവർക്കും അറിവ് കുറവാ ബേസിക്കലി അല്ലെ. ഇങ്ങനെ ഭഗവാൻ ഇങ്ങനത്തെ കാര്യങ്ങളെ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചൊക്കെ കുറച്ച് അറിവ് കുറവാ. കാരണം പണ്ട് മുതലേ നമ്മൾ അങ്ങനെയൊന്നും പഠിച്ചിട്ടില്ല ആരും എല്ലാവരും. അപ്പൊ കുറെ കാര്യങ്ങൾ നമുക്കിപ്പോ ഭഗവത്ഗീത ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് കിട്ടിയത് കൊണ്ട് ഭഗവത്ഗീതയിലൂടെയൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. നമുക്ക് പഠിക്കാം, നമ്മളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാം, ഒന്നുകിൽ നമ്മളെ പേരക്കുട്ടികൾക്കെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അറ്റ്ലീസ്റ്റ് അവരെ ജനറേഷൻ നന്നായിട്ട് വരും ആണല്ലോ അല്ലെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ നമുക്ക് നോക്കാം നമുക്ക് എങ്ങനെ രീതിയിലാണ് ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത്. കാരണം നമ്മളെ ആഗ്രഹം എല്ലാവരും ഇത് പഠിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം എന്നാണ്. നമ്മളിത് പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യണം, മറ്റുള്ളവർക്ക് അത് പറഞ്ഞും കൊടുക്കണം. അങ്ങനെയല്ലേ വേണ്ട. ഭാഗവതം ക്ലാസ് ഉണ്ട് ഇവിടെ. ഹരേ കൃഷ്ണ ആരോ ചോദിച്ചു ഭാഗവതം ക്ലാസ് ഉണ്ടോ ഡിസ്കൗണ്ടിൽ. ഭാഗവതം ക്ലാസ്സും ഉണ്ട് ഇവിടെ. താല്പര്യമുള്ളവർക്ക് അതിൽ പതുക്കെ ക്ലാസ്സിൽ പറയാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറയാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഹരേ കൃഷ്ണ. പിന്നെ വന്നിട്ട് എന്താ പറയാനുള്ളത്, ഡൗട്ട് സെക്ഷൻ ഉണ്ടാവും നിങ്ങളെ ക്ലാസ്സിൽ. ഇപ്പൊ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി ക്ലാസ്സിന്റെ സമയത്ത് അധികം ചോദിക്കാതിരിക്കുക എല്ലാവരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്ലാസ് 1 മണിക്കൂറത്തെ ക്ലാസ് അല്ലേ. അപ്പൊ സംശയം ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ക്ലാസ് ലാഗ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ലാസ്സിൽ ചോദിക്കാം. ചിലപ്പോ നമുക്ക് ചില സബ്ജക്റ്റ് നമുക്ക് കേൾക്കുമ്പോ തോന്നും ഇത് ശരിയല്ലല്ലോ എന്നൊക്കെ തോന്നാം. നമുക്ക് ചിലപ്പോ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ വല്ല തർക്ക വിഷയം പോലൊക്കെ എന്തെങ്കിലും തോന്നാണെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. 18 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യാം. അതല്ലെങ്കിൽ ആ ടീച്ചർക്ക് സ്പെഷ്യലി മെസ്സേജ് ഇട്ട് ചോദിക്കാം. ടീച്ചറെ നമ്പർ നിങ്ങൾക്ക് തരും, ആ നമ്പറിൽ മെസ്സേജ് ഇട്ട് ചോദിക്കാം. മാതാജി അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. ക്ലാസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ സമയം പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ചില സബ്ജക്റ്റുകൾ കൺവിൻസ് ചെയ്ത് വരാനായിട്ട് ടൈം എടുക്കുമ്പോൾ 1 മണിക്കൂർ നമ്മളെ കഴിഞ്ഞു പോകില്ലേ. അപ്പൊ അങ്ങനത്തെ കൊണ്ട് ഒന്നുകിൽ പേഴ്സണലി മെസ്സേജ് ഇട്ട് ചോദിക്കാം. അതല്ലെങ്കിൽ 18 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം എക്സ്ട്രാ വെക്കും. അപ്പൊ അന്നത്തെ ദിവസം നമുക്ക് അത് ക്ലിയർ ചെയ്യാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ എന്തെങ്കിലും മെയിൻ ആയിട്ട് നമ്മൾ ചിന്തിക്കുന്ന വെച്ചാൽ ക്ലാസ് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ല ഫ്ലോയിൽ പോകാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അപ്പൊ അതവിടെ ക്ലിയർ ആവും ക്ലാസ്സിനെ കുറിച്ചുള്ളതൊക്കെ. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഡെയിലി ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ. അപ്പൊ സാധാരണ ഇപ്പൊ നാളെ രാവിലെ ക്ലാസ് ആണെങ്കിൽ ഇന്ന് വൈകിട്ട് പോസ്റ്റ് ചെയ്തിടും. അല്ലാത്ത ഓരോ ക്ലാസ്സിന്റെ നേരത്തെ ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ ഇട്ട് വെക്കും. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ ഒക്കെ നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നല്ല. അപ്പൊ നിങ്ങൾക്ക് ആൻസർ വേഗം ചെയ്യാനായിട്ട് സാധിക്കും. കാരണം സ്ലൈഡ് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. PPT ഉണ്ട് ക്ലാസ് എടുക്കുമ്പോൾ. അപ്പൊ ആ PPT വെച്ചാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പൊ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ. കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിൽ ക്ലാസ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും ഇപ്പൊ സ്പീഡ് കൂടുന്നുണ്ട്, അതല്ലെങ്കിൽ ഫോളോ ചെയ്യാത്തിരി ബുദ്ധിമുട്ടുണ്ടാകാം, അങ്ങനെ വരികയാണെങ്കിൽ അത് പറയാം. ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പീഡ് കുറയ്ക്കും. അങ്ങനത്തെ ഒന്നും കുഴപ്പമില്ല. ക്ലാസ്സിന്റെ ലൈവ് ഉണ്ട്, എല്ലാത്തിനും ലൈവ് ഉണ്ടാവും. പക്ഷെ പരമാവധി ക്ലാസ്സിൽ കയറാൻ ശ്രമിക്കുക. ലൈവില് യൂട്യൂബിൽ കണ്ട ഒരു രസം ഉണ്ടാവില്ല. ഒരു ജീവനില്ലാത്ത ക്ലാസ് പോലെ ആയിരിക്കും യൂട്യൂബ് വരുമ്പോ. ക്ലാസ്സിൽ ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം പറഞ്ഞ് ക്ലാസ് എടുത്ത് പോകുമ്പോൾ ആ ക്ലാസ്സിന് ഒരു രസം ഉണ്ടാവുള്ളൂ. യൂട്യൂബ് കേൾക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ചുമ്മാ കേട്ടോണ്ടിരിക്കാന്നല്ലാണ്ട് അത്ര നമുക്ക് ഒട്ടും ഓപ്ഷൻ ഇല്ല. എന്ന് വെച്ചാൽ നിവർത്തില്ല. ഇന്നത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാന്നല്ലാതെ പരമാവധി. ലിങ്ക് എന്താ മാം? ചാനലിന്റെ പേരെന്താണ്? ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ, ഇസ്കോൺ മാംഗ്ലൂർ. യൂട്യൂബിന്റെ ലിങ്ക് ഇട്ടുതരാം. യൂട്യൂബിന്റെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ടരാം കേട്ടോ. ലിങ്ക് ഒന്ന് തരുമോ? ചെയ്തുതരാം. അപ്പൊ നമ്മള് ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ, ഇസ്കോൺ മാംഗ്ലൂർ ഇട്ടു കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾ പരമാവധി യൂട്യൂബ് ഒന്നും കൂടി കാണാം. ക്ലാസ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഭാഗം സംശയം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഓടിച്ചോടിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗം ക്ലിയർ ആക്കാനായിട്ട് പറ്റും. അല്ലാതെ നിങ്ങൾ യൂട്യൂബ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ക്ലാസ്സിൽ കയറാതിരിക്കരുത്. കാരണം നമുക്ക് ഏറ്റവും അത്യാവശ്യം ഒരു സത്സംഗമാണത് അല്ലെ. എല്ലാവരും ഒരുമിച്ച് പല സ്ഥലത്തുള്ളവരെ ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ ഈ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട് ആ കുട്ടിതങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിട്ട് കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിരിക്കുക. 1000 പേരെ വന്നിട്ടുള്ളൂ. ബാക്കി ഇനി നമുക്കറിയാം നമ്മളെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് എന്തോരം പേരുണ്ടല്ലോ. അതും കേരളത്തിലെ മലയാളികളെ നോക്കിയാൽ തന്നെ കുറെ ഉണ്ട്. അപ്പൊ നമ്മള് കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അത് നമ്മൾ എപ്പോഴും ആലോചിക്കുക, ഇത്രയും പേരെല്ലാം സെലക്ട് ചെയ്ത്. അപ്പൊ ഞാനും അതിലൊരു പാട്ടാണല്ലോ. അപ്പൊ ഭഗവാൻ നമ്മള് ഭഗവാന് പ്രിയപ്പെട്ടതായത് കൊണ്ടല്ലേ നമ്മളെ തെരഞ്ഞെടുത്തത്.
അല്ലെ? കാരണം ഈ ലിങ്ക് നമുക്ക് കിട്ടാനും എല്ലാവർക്കും കിട്ടണം എന്നൊന്നുമില്ലല്ലോ, അതിനൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഭഗവാന് എന്തോ ഒരു കാരണം കൊണ്ട് നമ്മളും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളും ഇതിൽ വന്നത്. അപ്പൊ അതെപ്പോഴും നമ്മൾ ചിന്തിക്കുക. എത്രയോ പേര് അറിയാത്തവരുണ്ടാവും, ഇതിനെ കുറിച്ച് മനസ്സിലാക്കാത്തവര്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് ക്ലാസ് പരമാവധി മിസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ എന്റെ പേര് മണിഭൂഷിത രേവതി ദേവിദാസി. ഹരേ കൃഷ്ണ. ഞാനും ഉണ്ടാവും നിങ്ങളൊപ്പം ഈ 18 ദിവസം കൂടെ യാത്രയുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു യാത്രയാണ്. ആരും ഇറങ്ങുന്നില്ല. നമ്മൾ എന്താ പറയാ, സ്റ്റെപ്പ് എടുത്ത് വെക്കാണ്. പിന്നെ ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഓരോ ക്ലാസ്സിന്റെ ടീച്ചേഴ്സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ ടീച്ചർമാരും ഉണ്ടാവും നിങ്ങളെ സഹായിക്കാനായിട്ട്. മാതാജിമാര് 2 പേര് കൂടി ഉണ്ടാവും. എല്ലാവരും മാതാജിമാരാണ്. പറയുമ്പോൾ മാതാജിന്ന് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു ഫീല് നിൽക്കും. അമ്മ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക അടുപ്പല്ല എല്ലാവരുടെ അടുത്തും. മാതാവ് എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെയാണല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ രാവിലെ 6:30 ബാച്ചും 8:30 ബാച്ചും ഞാനാണ് എടുക്കുന്നുണ്ടാവുക. പിന്നെ അതിൽ മാതാജിമാര് 2 പേര് നിങ്ങളെ സഹായിക്കാനുണ്ടാവും. ഹരേ കൃഷ്ണ മാതാജി, ഇന്ദു മാതാജി, സന്ധ്യ മാതാജി, അഞ്ജന മാതാജി, പിന്നെ വേറെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനുണ്ട് മാതാജി. ഇനിക്ക മാതാജി ഉണ്ട്. ഈശ്വരി മാതാജി കയറിയിട്ടുണ്ട് അല്ലെ? ഈശ്വരി മാതാജി ഉണ്ട്. ഹരേ കൃഷ്ണ ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജിമാരുണ്ട് നിങ്ങളെ സഹായിക്കാൻ. ക്ലാസ്സിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഇതിപ്പോ കുറെ പേരുള്ളത് കൊണ്ട് കുറച്ചൊരു പാടാണ്. പക്ഷെ എന്നാലും ക്ലാസ്സിൽ ഞാൻ നമ്പർ ഇട്ട് വെക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കൊന്നും കൂടി ക്ലിയർ ആവും. പിന്നെ വന്നിട്ട് 11:30 ബാച്ച്. 11:30 ബാച്ചില് ഹരേ കൃഷ്ണ സുനില മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഞാൻ സുനില ശ്രീരാധ ദേവിദാസിയാണ്. സുനില ശ്രീരാധ ദേവിദാസിയാണ്. അപ്പോ ഈ ഒരു എന്താ പറയാ 18 ദിവസം നിങ്ങളോടൊപ്പം ഈ 11:30 ബാച്ചിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഓരോരുത്തരും എന്താ പറയാ ഭാഗ്യം ചെയ്തവരാണ്. കാരണം എന്താന്ന് വെച്ചാൽ, മനുഷ്യജന്മം കിട്ടുന്നത് വളരെ ദുർലഭമാണ്. അപ്പോ വളരെ മുജ്ജന്മ സുഹൃതം ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടുന്നുള്ളൂ. അപ്പോ ഭഗവാൻ നമുക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് അല്ലെ? ആ ഇഷ്ടം നമ്മൾ എങ്ങനെയാ പ്രകടിപ്പിക്കുക ഭഗവാനോട്? അപ്പൊ 1 മണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പറയാനും ഒക്കെ ഒരു അവസരം കിട്ടുകയാണ്. അപ്പൊ അത് നമ്മൾ പാഴാക്കി കളയരുത്. നമ്മൾ ഒന്നേ കൊടുക്കുന്നു. ഭഗവാൻ നമുക്ക് എല്ലാം തന്നിട്ടുണ്ട്. നമ്മൾ എന്താ കൊടുക്കുന്നത് ഭഗവാന്റെ തിരിച്ച്? ഒന്നും കൊടുക്കുന്നില്ല. പക്ഷെ നമ്മൾ 1 മണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ എന്താ പറയാ 1 മണിക്കൂർ മാത്രം നമ്മൾ ഭഗവാന് വേണ്ടി നീക്കി വെക്കുകയാണ്. അപ്പൊ മാറ്റി വെക്കുകയാണ്. അപ്പൊ അത് നമ്മൾ അങ്ങനെ കൊടുക്കുമ്പോൾ എന്താണ്, നമ്മൾ ഭഗവാനോടുള്ള ആ ഇഷ്ടം കാണിക്കുകയാണ് അല്ലെ? അപ്പൊ നമുക്ക് ഈ ഭഗവത്ഗീത യാത്ര ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും. ഒരു ജീവിതം എങ്ങനെ ജീവിക്കണം ഈ ഭൂമിയിൽ വന്നിട്ട് നമ്മൾ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് നമുക്ക് മനസ്സിലാക്കി തരാൻ ഈ ഭഗവത്ഗീതയിൽ കഴിയും. ഭഗവാൻ നമ്മളോട് സംസാരിക്കും. ഭഗവത്ഗീതയിൽ ഭഗവാൻ നമ്മളോട് സംസാരിക്കുകയാണ്. അപ്പോ ഇതൊക്കെ എന്താണ് ഭഗവാൻ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാവണ്ടേ അല്ലെ? അതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ്. പാഴാക്കി കളയരുത്. പിന്നെ ഒരു അപേക്ഷ എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുപാട് പേര് രജിസ്റ്റർ ചെയ്യും. പക്ഷെ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഡിസ്കണ്ടിന്യൂ ചെയ്യും. അത് ചെയ്യരുത്. കാരണം 18 ദിവസമേ വേണ്ടൂ, 1 മണിക്കൂർ വീതം അത്രയല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളത് സ്ഥിരമായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യുക 18 ദിവസം വരെ. കാരണം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അത് പാഴാക്കി കളയരുത്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അങ്ങനെ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ആ ക്ലാസ്സിലെ മാതാജിമാരെ പരിചയപ്പെടുത്തില്ല. ശോഭന മാതാജി, മോളി മാതാജി, ഷീബ മാതാജി 3 പേര് നിങ്ങളുടെ കൂടെ സഹായത്തിനുണ്ടാവും 11:30 ക്ലാസ്സിൽ. പരിചയപ്പെട്ട നമ്പർ അവിടെ ഗ്രൂപ്പിൽ ഇട്ടരാം കേട്ടോ ഓരോരുത്തരുടെയും. അത് കഴിഞ്ഞാല് 3 മണിയുടെ ബാച്ചും 7 മണിയുടെ ബാച്ചും. ഹരേ കൃഷ്ണ മാതാജി. പത്മാവതി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പോ ഭഗവത്ഗീതയെ കുറിച്ച് നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങള്, സന്ദേശങ്ങള് അതൊക്കെ നമ്മുടെ ജീവിത യാത്രയില് നമുക്ക് ജീവിത വിജയത്തിനായിട്ട് ആവശ്യമുള്ളതാണ്. ലളിതമായിട്ടാണ് ഇവിടെ ക്ലാസ്സുകൾ എടുക്കുക. ശ്രീല പ്രഭുപാദർ ആണ് നമ്മളുടെ ആത്മീയ ആചാര്യൻ. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം, വിവർത്തനത്തോടു കൂടിയ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നുണ്ടാവുക. കയ്യിൽ അത് ബുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്.
ഇല്ലെങ്കിലും നമ്മളിവിടെ PDF ഇട്ട് തരും അന്നത്തെ ചാപ്റ്റർ. അപ്പോൾ 18 അധ്യായമാണ് ഉള്ളത്. ആ 18 അധ്യായങ്ങളും ഒന്നിനൊന്ന് മികച്ചതാണ്. നമ്മൾ ഓരോ അധ്യായത്തിലൂടെ പോകുമ്പോഴും നമുക്ക് പുതിയ പുതിയ അറിവുകളാണ് നമുക്ക് കിട്ടുക. അതെല്ലാം നമുക്ക് ജീവിത വിജയത്തിന്, നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നതിന് ഒക്കെ നമ്മുടെ ഈ മനുഷ്യ ജന്മം സഫലമാക്കുന്നതിന് പര്യാപ്തമായ വിധത്തിലാണ്. അത് വളരെ സരളമായിട്ട് നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം എന്നുള്ള ബുക്ക് മലയാളത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വാങ്ങിച്ച് കയ്യിൽ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അതല്ലെങ്കിൽ ലെവൽ 2 എത്തുമ്പോഴെങ്കിലും ആ ബുക്ക് വാങ്ങിയാൽ മതി. അപ്പോൾ എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഭഗവാനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു അവസരമാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഏത് തരത്തിലാണോ അങ്ങനെ നിങ്ങൾക്കത് ചോദ്യം പറയാം, ചോദ്യങ്ങൾ ചോദിക്കാം. അതിനനുസരിച്ച് സജഷൻസ് അനുസരിച്ച് നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കും ഇവിടുത്തെ ടീച്ചേഴ്സ്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറഞ്ഞു തരാനാണല്ലോ നമ്മളെ ഇവിടെ ഇരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ മോഡിഫൈ ചെയ്യേണ്ടത്, ഞങ്ങൾ സ്പീഡിൽ പറയണോ അതല്ല എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങളുടെ സജഷൻസ് അനുസരിച്ച് മാറ്റം വരുത്തിയിട്ട് പഠിപ്പിക്കുന്നുണ്ടാവും. പിന്നെന്താണ്, ഹരേ കൃഷ്ണ. അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ തൊട്ട് ക്ലാസ്സിൽ നമുക്ക് എന്താന്ന് വെച്ചാൽ ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ മണിയുടെ ക്ലാസ്സില് മിനി മാതാജി, ജൂലി മാതാജി, ഹരേ കൃഷ്ണ മാതാജി അവർ രണ്ടുപേരും ഉണ്ടാവും നിങ്ങളുടെ കൂടെ. 7 മണിയുടെ ബാച്ചില് റീന മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ എല്ലാവരുടെ നമ്പർ ഞാൻ ഗ്രൂപ്പിൽ തരാം. പരമാവധി എല്ലാവരും മെസ്സേജ് ഇടാൻ ശ്രമിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കുറെ സർവീസുകൾ ചെയ്യുന്നവരായതുകൊണ്ട് ചിലപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തിരുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും മാതാജി പറഞ്ഞ എല്ലാവരോടും എന്ത് വേണമെങ്കിലും ചോദിച്ചാലും പറഞ്ഞിട്ട് ഫോൺ വിളിച്ചവർ ആരും എടുക്കുന്നില്ലല്ലോ എന്ന്. കാരണം ഇതിന്റെ ബാക്കിൽ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പൊ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ മെസ്സേജസ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ റിപ്ലൈ ഇടും. കോള് ചിലപ്പോൾ ചെയ്യാൻ സാധിക്കണം എന്നില്ല, ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരുന്നുണ്ടാവില്ല. അപ്പൊ മെസ്സേജസ് ഇടാനായിട്ട് പരമാവധി എല്ലാവരും ശ്രമിക്കുക. അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്ന പുസ്തകത്തെ കുറിച്ച് പറഞ്ഞില്ല. ശരിയാ, ഭഗവത്ഗീത യഥാരൂപം, ഇതാണ് നമ്മൾ പഠിക്കാൻ എടുക്കുന്നത്. ഇതിന്റെ ബേസിലാണ് നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നത്. ഭഗവത്ഗീത യഥാരൂപം ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം ബുക്കാണ്. അപ്പൊ ശ്രീല പ്രഭുപാദരെ കുറിച്ച് ജസ്റ്റ് നാളെ ക്ലാസ്സിൽ നമ്മ ഒന്ന് പറയാം. ഇതില് പറഞ്ഞത് നമുക്ക് കുറെ പേരൊക്കെ ബുക്ക് മേടിച്ചു എന്ന് തോന്നുന്നു. കുറെ നമുക്ക് ഗ്രൂപ്പിൽ പറഞ്ഞുകൊണ്ട് ആമസോണിൽ നിന്നും സ്കോണിൽ നിന്നൊക്കെ മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ മേടിക്കാത്തവര് താല്പര്യം ഉണ്ടെങ്കിൽ ബുക്ക് മേടിക്കാം. കാരണം നമുക്ക് ഭഗവത്ഗീത ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വീട്ടിൽ അത്യാവശ്യമുള്ള ഒരു ബുക്കാണ്. നമ്മളെ ജീവിതത്തിനെ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ അതിലുണ്ട്. അപ്പൊ നല്ലൊരു പുസ്തകമാണ്. മാതാജി പറഞ്ഞ പോലെ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിന്റെ പുസ്തകം ഈ ഇതാണ്. ഹരേ കൃഷ്ണ മാതാജി ഭഗവത്ഗീത ശ്ലോകം മാത്രമേ ഉണ്ടാവുള്ളൂ മാതാജി. ഇത് നമ്മളെ ക്ലാസ്സുകൾ നടക്കുന്നത് ഭഗവത്ഗീത യഥാരൂപം എന്നുള്ള ബുക്ക് വെച്ചിട്ടാണ്. നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബുക്കിന്റെ ഫോട്ടോ വെച്ചിട്ട് ഗ്രൂപ്പിൽ ഇട്ടുണ്ടായിരുന്നു. ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് ശ്ലോകവും അതിന്റെ മീനിങ്ങും എല്ലാ ദിവസവും PDF ഇട്ടുതരും. ഗ്രൂപ്പിൽ PDF ഇടും, നമുക്ക് അത് കിട്ടും. പക്ഷെ ക്ലാസ് കുറച്ചും കൂടി നിങ്ങൾക്ക് പിന്നെ നമ്മളെ PDF-ഉം സ്ലൈഡും ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതാൻ പറ്റും. കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാക്കണം, വായിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ബുക്ക് വേണ്ടി വരും. കാരണം ഒത്തിരി മനസ്സിലാക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ബുക്ക് വേണ്ടി വരും. കാരണം ഇതിലിപ്പോ ഞാൻ നോക്കുമ്പോൾ കുറച്ച് കുട്ടികളൊക്കെ കാണുന്നുണ്ട്. ഇത്തിരി അവർക്കൊക്കെ ചിലപ്പോൾ അറിയാനായിട്ട് ആഗ്രഹമുള്ളവരായിരിക്കും കുറെ കാര്യങ്ങൾ. അപ്പൊ അവർക്ക് ബുക്ക് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും ഇത്തിരി കൂടി. എല്ലാവർക്കും, കുട്ടികൾ മാത്രമല്ല വലിയവർക്കും. കാരണം നമുക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. അപ്പൊ പുസ്തകം ഭഗവത്ഗീത യഥാരൂപം ഏകദേശം എനിക്ക് തോന്നുന്നു 300-350 രൂപ താഴെയായിട്ടാണ് ആമസോണിൽ കണ്ടത്. മാതാജി ഒരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ മാതാജി. എന്റെ അമ്മയ്ക്ക് 11:30 ബാച്ചിൽ കയറാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കേറിക്കോട്ടെ മാതാജി, ഒന്ന് പറഞ്ഞാൽ മതി. ഒന്ന് മെസ്സേജ് മാതാജി ഏത് ഗ്രൂപ്പിലുള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ ഏതെങ്കിലും ഒരു അഡ്മിനെ കോണ്ടാക്ട് ചെയ്യാം. ശരി. മാതാജി എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഞാനിപ്പോ കറന്റ്ലി അബുദാബിയിലാണ്. എൻ്റെ അടുത്ത് ഭഗവത്ഗീത അങ്ങനത്തെ ഒരു ബുക്സ് ഒന്നും ഇല്ല. നാട്ടിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ ഈസി ആയിട്ട് നമുക്ക് ആക്സസബിൾ ആയിട്ട് എവിടെയും മേടിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ടോ? നല്ല നിങ്ങൾ അയക്കുന്ന PDF തന്നെ നമ്മൾ പ്രിന്റ് എടുത്ത് യൂസ് ചെയ്താൽ മതിയോ എന്ന് എനിക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യണേ.
ഇപ്പൊ തൽക്കാലം പ്രിന്റ് മാതാജി ആദ്യം നോക്കിയാൽ മതി. നമ്മൾ അയച്ചതിന് PDF നോക്കിയാൽ മതി. പക്ഷെ മാതാജി ഏത് ഗ്രൂപ്പിലാ ക്ലാസ്സിൽ അത് അറ്റൻഡ് ചെയ്യുന്നത് മാതാജി? 7 PM ആണ് തോന്നുന്നു. 7 PM. മാതാജി ഒന്ന് നമ്പർ അവിടുത്തെ അഡ്മിൻസിന്റെ അടുത്ത് ഒന്ന് കൊടുക്കണം. അവർക്കൊന്ന് മെസ്സേജ് ഇടണം. ഞാനൊന്ന് കൺഫേം ചെയ്തിട്ട് പറയാം ബുക്ക് അവിടെ കിട്ടുമെന്നുള്ളത്. അവിടെ എന്റെ ഉള്ളവർ കയ്യിൽ വേറെ ഗീത ബുക്ക് ഉണ്ട്. ഇതന്നെ വേണമെന്നുണ്ടോ മാം? മാതാജി ഈ ബുക്കാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ സിലബസ് മാറിക്കഴിഞ്ഞാൽ കുറച്ച് പോയിന്റ്സ് അതിൽ കൂടുതലുണ്ടാവും, കുറച്ച് പോയിന്റ്സ് കുറവുണ്ടാവില്ല. ഓരോരുത്തരുടെ സിലബസ് അനുസരിച്ച് ഓർഡർ അനുസരിച്ച്. അതേപോലെ തന്നെ മാതാജി അപ്പൊ ഭഗവത്ഗീത യഥാരൂപം എന്ന് വെച്ചാല് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അതിൽ എഴുതിയിട്ടുണ്ട് കുറെ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് കുറച്ചും കൂടി പോയിന്റ്സ് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ എല്ലാവർക്കും മനസ്സിലാകാവുന്ന രീതിയിൽ അത്ര സിമ്പിൾ ആയിട്ടാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകത. പിന്നെ ഒരു കാര്യം കൂടി, എന്റെ കയ്യിൽ ചിന്മയ മിഷന്റെ ഒരു ഭഗവത്ഗീതയുണ്ട്. അതുപോലെ ഗുരുവായൂരിന്ന് കിട്ടുന്ന എന്താണ് അങ്ങനെ ഒരു ഗീതയുണ്ട്. പിന്നെ വിദ്യാനികേതന്റെ സ്കൂളിൽ ഫോളോ ചെയ്യുന്ന ഒന്നുണ്ട്. അപ്പൊ ഈ 3 എണ്ണം ഉണ്ട്. അപ്പൊ ഇതിൽ 3 അല്ലാതെ വേറെ ഒരെണ്ണുണ്ടോ ഇനി? ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഭഗവത്ഗീതയ്ക്കാണ് വ്യാഖ്യാനങ്ങൾ വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാരണം വെച്ചാൽ ഈ ഭഗവത്ഗീത എല്ലാവരും റിസർച്ച് ചെയ്തൊരു പുസ്തകമാണ് ശരിക്കും പറഞ്ഞ ഭഗവത്ഗീത. കുറേ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഞാൻ നോക്കിയ മാതാജിയുടെ പുസ്തകത്തിന്റെ കട്ടിയും ഈ ബുക്കിന്റെ കട്ടിയും നോക്കിയേ, ഇത്രയുണ്ട് ഇതിന് പേജസ്. അപ്പൊ അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഓരോ ശ്ലോകങ്ങൾ ഇതിൽ എഴുതി പോയിരിക്കുന്നത്. അപ്പൊ നമുക്ക് സാധാരണക്കാർക്ക് ഇത് വായിക്കുമ്പോ കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങളിപ്പോ ശങ്കരാഭാഷ്യം വെച്ചാലും എന്താണ് ചിദാനന്ദപുരി എന്തോ അവിടെ മാതാജി എഴുതി കാട്ടി, അതുകൊണ്ട് ഞാൻ വായിച്ചത്. അപ്പൊ ആരെ വെച്ചാലും നമുക്ക് മനസ്സിലാകാനായിട്ട് കുറച്ചും കൂടി സിമ്പിൾ ആയിട്ട് ഒരാൾ എഴുതുമ്പോ അത് വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ തോന്നാം. അത്രേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യാം, ക്ലാസ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നാണ് ബുക്ക് ആവശ്യമാണെന്ന് തോന്നാണെങ്കിൽ മേടിച്ചാൽ മതി. അതങ്ങനെ ചെയ്താൽ മതി. ഗുരുവായൂർ കിട്ടില്ലേ ബുക്ക്? പറയാവോ? ഒരാൾ പറഞ്ഞാൽ എളുപ്പം എനിക്ക് കേൾക്കാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാവരും പറയുമ്പോ ഒന്നും മനസ്സിലാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എന്റെ കയ്യിലിരിക്കുന്ന ബുക്ക് രാമകുമാർ എഴുതിയതാണ്. അത് എല്ലാ വ്യാഖ്യാനവും ഉണ്ട്. ഇതാണ് ബുക്ക്, അതുപോലെ മാതാജി ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഇതിപ്പോ സിലബസ്, അതായത് കുറെ ഓതർമാരുണ്ടാവും, എഴുതുന്നവർ കുറെ പേരുണ്ടാവും. അപ്പൊ ഓരോരുത്തർ, ഇപ്പൊ ഞാനൊരു ബുക്ക് എഴുതുമ്പോ എന്റെ കാഴ്ചപ്പാടിലായിരിക്കും ആ ബുക്ക് വരുന്നുണ്ടാവുക. ഇപ്പൊ മാതാജി ഒരു ബുക്ക് എഴുതുമ്പോ കുറച്ച് മാതാജിയുടെ വക ഉണ്ടാവും അല്ലെ? ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മളിപ്പോ ഒരു സ്കൂളിൽ പഠിക്കുമ്പോ നമ്മൾ സ്കൂളിൽ പോകുമ്പോ ആദ്യം തന്നെ പറയില്ല ഇന്ന ഓതറുടെ പുസ്തകമാണ് ഇവിടെ പഠിപ്പിക്കുന്നത് പറഞ്ഞിട്ട് നമ്മൾ അതെല്ലാം മേടിക്കുന്നുണ്ടാവും എല്ലാവരും. കാരണം ആ ബുക്ക് പഠിച്ചിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനും ആ ക്ലാസ് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടാവുള്ളൂ. ബുക്ക് ഒന്നുകൂടെ കാണിച്ചു തരുമോ? കാണുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് ഈ ബുക്ക് മേടിച്ചു കഴിഞ്ഞാല് നിങ്ങളെ സംബന്ധിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബുക്ക് ഒന്നുകൂടെ കാണിക്കാമോ? ഒരു സെക്കൻഡ്. മാതാജി ബുക്ക് ഗുരുവായൂർ അവൈലബിൾ അല്ലേ? അതെ, ഗുരുവായൂർ ബുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ബുക്ക്. നമ്മൾ അടുത്ത് ഇസ്കോണിന്റെ സെന്ററുകൾ എല്ലാവരും ബുക്ക് കിട്ടും. മാതാജി എന്റെ കയ്യിൽ ഈ ബുക്ക് ഉണ്ട്. ഇതും ഇസ്കോണ് തന്നെ അവര് ഗിഫ്റ്റ് തന്നതാണ്. ഇത് അതെ അതെ അതാണ് മാതാജിയുടെ കയ്യിലുള്ള ബുക്ക് കറക്റ്റ് ആട്ടെ. ഇവിടുത്തെ ഇസ്കോണിന്ന് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പൊ ഇത് മതിയാവുമല്ലോ. ഞാൻ ബഹറിലാണ്, വേറെ ബുക്ക് വാങ്ങാൻ ഒരു വഴിയുമില്ല. മലയാളത്തിലെല്ലാം ശരി ബുക്ക് അതാണ്. അപ്പൊ ഈ ബുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് നിങ്ങളൊരു കാര്യം ചെയ്യാം. ഇപ്പൊ ബുക്ക് കുറെ ബുക്കുകൾ 3-4 ഓതേഴ്സിന്റെ ബുക്ക് ഉള്ളവരൊക്കെ ഇനി ഈ ബുക്ക് മേടിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. കാരണം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ബുക്ക് മേടിക്കാൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. അങ്ങനെയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യാം, ക്ലാസ് അറ്റൻഡ് ചെയ്ത് നോക്കാദ്യം. അപ്പൊ നിങ്ങൾക്ക് തോന്നാണ് ബുക്കിന്റെ ആവശ്യം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് മേടിക്കുക. ഇപ്പൊ ഒരു ദിവസം 2 ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുമല്ലോ നിങ്ങൾക്ക് ബുക്ക് വേണോ, അല്ലെങ്കിൽ ക്ലാസ് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ലെവൽ 1 18 ദിവസം കഴിഞ്ഞു, നിങ്ങൾക്ക് ലെവൽ 2 ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബുക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ അപ്പൊ എന്തായാലും ബുക്ക് മേടിക്കാം. ഈ ബുക്കിന് നിങ്ങൾക്ക് അതിൽ വാല്യൂ കിട്ടുന്നുണ്ടെങ്കിൽ, മറ്റുള്ള ബുക്കിനെ അപേക്ഷിച്ച് ഇതിനോട് നിങ്ങൾക്ക് കുറച്ചും കൂടി തോന്നുന്നുണ്ടെങ്കിൽ ബുക്ക് മേടിക്കാം. അങ്ങനെ ചെയ്താലും മതി. അല്ല, ആഗ്രഹമുള്ളവരും മേടിച്ചോളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം ഇതിൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഇത്രയും പേജസ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാലോ, അതിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അവിടെ എഴുതി പോകുന്നതാണല്ലോ ബുക്ക്. മലയാളത്തിൽ കൂടി ഉള്ളതാണ്, മലയാളത്തിലുള്ളതാണ് അത്. അതെ, മലയാളം ക്ലാസ് അല്ലേ നമ്മുടെ, മലയാളത്തിലാണ്. അതെ അതെ അതെ, ശരി ശരി. മലയാളമാണ് കേട്ടോ. സെർച്ച് ചെയ്തിട്ട് കാണുന്നില്ലേ?
മീഷോയിൽ ഇത് സെർച്ച് ആമസോണിൽ ചെയ്തിട്ടാണ് അവൈലബിൾ അല്ല. ആമസോണിൽ അവൈലബിൾ ആണ്, ഇസ്കോണിന്റെ സെന്ററുകളിൽ അവൈലബിൾ ആയിരിക്കും. എല്ലാവരും ആമസോണിൽ സെർച്ച് ചെയ്യുമ്പോ കിട്ടുന്നില്ലല്ലോ മാം. ആമസോണില് ഈ ഭഗവത്ഗീത ഒരു കാര്യം ചെയ്യാം, നമ്മള് ഗ്രൂപ്പിൽ ജസ്റ്റ് ഒന്ന് ഇട്ടുതരാം. ആമസോണിൽ നോക്കിയിട്ട് കേട്ടോ, അതിന്റെ ലിങ്ക് ഇട്ടുതരാം. ആ ബുക്കിലെ മലയാളത്തിലെ വ്യാഖ്യാനം, ഈ ബുക്കിലെ ഒരു പ്രത്യേകത ഞാനൊരു ബുക്കുണ്ട്. ഹരേ കൃഷ്ണ, കേട്ടില്ല ഞാൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഒരാള് പറയാവോ? എന്താ പറഞ്ഞ? എനിക്ക് കേട്ടില്ല. എന്താ? കോയമ്പത്തൂർ ഇസ്കാൻ ടെമ്പിളില് ഈ ബുക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ? ഉണ്ടാവും, മലയാളം ബുക്ക് ഉണ്ടാവും. കോയമ്പത്തൂർ എന്തായാലും കിട്ടും. ഇതിന്റെ അഡീഷൻ നടക്കണ അവിടെയാന്ന് പറയുന്നത്. ഇത് വ്യാഖ്യാനം ചെയ്ത ആരാണെന്നാണ് പറഞ്ഞത്? AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ, ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ ബുക്കിന്റെ വ്യാഖ്യാതാവ്. ഹരേ കൃഷ്ണ. പിന്നെ ക്ലാസ് ഞാൻ 11:30 ക്ലാസ്സിനാണ് ചേർന്നത്. പക്ഷെ എന്തെങ്കിലും കാരണവശാൽ സമയം കയറാൻ പറ്റിയില്ലെങ്കിൽ മാറി കയറാൻ പറ്റുണ്ടാവില്ലല്ലോ? മാറിക്കയറാൻ പറ്റും, പക്ഷെ അധികം പ്രോത്സാഹിപ്പിക്കാത്ത എന്തെന്നറിയോ, പിന്നെ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാൻ തുടങ്ങും. സാധാരണ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ക്ലാസ്സിൽ അന്നത്തെ ലൈവ് ക്ലാസ് തന്നെ വേണം, കയറാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ക്ലാസ് മാറാം. 6:30 തൊട്ട് നമ്മൾ എല്ലാ സമയത്തിന്റെ ക്ലാസ്സിന്റെ ലിങ്ക് ഒരേ ലിങ്ക് തന്നെയാണ്. ലിങ്ക് എല്ലാത്തിന്റെയും ഒരു ലിങ്ക് തന്നെയാണ്. ഇപ്പൊ എങ്ങാനും 6:30 ബാച്ചിൽ കയറാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോ 11:30 ബാച്ചിൽ കയറാം. അതല്ല ഏതാണ് ഏതെങ്കിലും ലിങ്കിൽ കയറാം. പക്ഷെ അവിടെ മാതാജിമാരോട് പറയണം, ഞാൻ ഇന്ന് ഇന്ന ക്ലാസ്സിൽ കയറുന്നുണ്ട്, എനിക്ക് ഇന്നത്തെ സമയം ഇന്ന് അസൗകര്യമാണ്, അല്ലെങ്കിൽ അറ്റൻഡൻസ് കിട്ടില്ല നിങ്ങൾക്ക്. മനസ്സിലാവുണ്ടോ ഞാൻ പറഞ്ഞത്? അപ്പൊ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് അവിടെ കയറാൻ സാധിച്ചില്ല, ഇപ്പൊ രാവിലത്തെ 6:30 ബാച്ചില് കയറാണ്, പക്ഷെ ഇന്ന് രാവിലെ എനിക്ക് പറ്റിയില്ല, അപ്പൊ ഇന്ന് എനിക്ക് 11:30 കയറണമെങ്കിൽ 11:30 11:30 ബാച്ചിൽ മാത്രല്ല 6:30 അഡ്മിൻസിനോട് പറയണം, ഞാൻ ഇന്ന് 11:30 ബാച്ചിൽ കയറുന്നുണ്ടെന്ന്. അപ്പൊ അവര് ചോദിച്ചോളും കയറുണ്ടോ ഇല്ല എന്നുള്ളത്. എന്തെങ്കിലും കാരണവശാൽ കയറാൻ സാധിച്ചില്ല. പറയോ? എന്ത് പറഞ്ഞത്? ഒന്ന് മാതാ ജലപ്രഭു എന്താ പറഞ്ഞേ? ഈ ലെവൽ 1 ലെവൽ 2 എന്ന് പറയുന്നത് എന്താ? ഒന്നും കൂടി എന്താന്ന് പറയാം അല്ലെ? ലെവൽ 1 എന്ന് പറഞ്ഞാല് നമ്മൾ ഈ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിനെയാണ് ലെവൽ 1 എന്ന് പറയുന്നത്. അതായത് 18 ദിവസം കൊണ്ട് ഭഗവത്ഗീതയെ കുറിച്ച് നമുക്കൊരു ഐഡിയ, നമുക്ക് ഏകദേശം നിങ്ങൾക്ക് ഭഗവത്ഗീതയെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ക്ലാസ് ആണ്. ഒരു എന്താ പറയാ, ഓവറോൾ ആയിട്ട് നമുക്ക് ക്ലാസ് കിട്ടുന്നത്. അതാണ് നമ്മളെ 18 ദിവസം കൊണ്ട് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലെവൽ 2 എന്ന് പറയുമ്പോൾ ഫുള്ള് ഭഗവത്ഗീത മുഴുവനും ക്ലാസ് എടുക്കും. അപ്പൊ അതായത് ഒരു അധ്യായം 2 ദിവസം കൊണ്ടായിരിക്കും ക്ലാസ് എടുക്കുന്നുണ്ടാവുക. അപ്പൊ ചിലപ്പോ 3 ദിവസം കൊണ്ടായിരിക്കാം, പക്ഷെ 700 ശ്ലോകങ്ങളും അപ്പൊ എടുത്തു പോകും. അപ്പൊ ആ ക്ലാസ് ഏകദേശം 1 മാസം വരും, ലെവൽ 2 ക്ലാസ്. കാരണം 18 ദിവസം കൊണ്ട് നമുക്ക് ഫുള്ള് നമ്മൾ എടുക്കുന്നില്ലല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. പക്ഷെ രണ്ടാമത്തെ ലെവൽ വരുമ്പോ എന്താണ്, മുഴുവനായിട്ട് ഭഗവത്ഗീത ഫുള്ള് കംപ്ലീറ്റ് ആ ബുക്ക് എടുത്തു പോകും. അപ്പൊ അതാണ് രണ്ടാമത്തെ ക്ലാസ് സെക്ഷന്റെ വരുന്നത്, ലെവൽ 2 പറയുന്നത്. ഹരേഷ്ണ മാതാജി ലീവ് ചെയ്തോളൂ കേട്ടോ, കുഴപ്പമില്ല. അപ്പോ രണ്ടാമത്തെ ലെവല്, പിന്നെ മൂന്നാമത്തെ ലെവല്, അങ്ങനെ ലെവല് വ്യത്യാസങ്ങളായിട്ട് വരും. അത് നിങ്ങൾ ക്ലാസ്സിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ഓരോന്ന് കഴിയുന്നതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു തരും, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്ത് പോകാനായിട്ട് ഇരുന്നിട്ട്. നമ്മൾ ആഗ്രഹം ആരും പോവരുത്, എല്ലാവരും ജോയിൻ ചെയ്യണം, ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നാണ് ആഗ്രഹം. പിന്നെ ഒട്ടും നമുക്ക് നിവർത്തിയില്ല എന്ന് വെച്ചാൽ പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. ഹരേഷ്ണ പറഞ്ഞോളൂ. ഫീസ് ഇല്ല, ഒറ്റ ക്ലാസ്സിനും ഫീസ് ഇല്ല കേട്ടോ. ഫീസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന ഒരു ക്ലാസ്സിനും ഫീസ് ഇല്ല, എല്ലാം ഫ്രീ ക്ലാസ് ആണ്. കാരണം നമ്മുടെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, എല്ലാവരും ഭഗവാനെ കുറിച്ച് അറിയണം എന്ന് മാത്രമാണ് ലക്ഷ്യം. പിന്നെ പറഞ്ഞ പോലെ ഭഗവത്ഗീത പഠിച്ച് 18 ദിവസം കഴിയുമ്പോൾ നമ്മൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ഞാൻ പറയും നമ്മൾ ആരാന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പേര് പറയില്ല, ഞാൻ ഇന്ന ആളാണെന്ന് പറയും. അത് നമ്മൾ മാറ്റി പറയും 2 ദിവസം കഴിയുമ്പോൾ, ക്ലാസ് എടുത്തു കഴിയുമ്പോൾ. ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് അതാണ്, നമ്മൾ ആരാണെന്നാണ് നമ്മൾ ഇതിൽ ആദ്യം പഠിക്കുന്നത്. ഇതുവരെ നമ്മൾ പറയുന്നത് ചിന്തിച്ചതൊക്കെ തെറ്റാന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങും. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോ നിങ്ങൾക്ക് ക്ലാസ് കേൾക്കുമ്പോൾ തോന്നും ഇതെന്താ ഇങ്ങനെ പറയണെന്നൊക്കെ തോന്നും. അപ്പൊ അങ്ങനെ ചിലപ്പോ തർക്കിക്കാനൊക്കെ തോന്നും, മാതാജി പറയണത് ശരിയല്ല എന്നൊക്കെ തോന്നും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന് നമുക്ക് വേറൊരു ദിവസം വെക്കാന്ന്. അപ്പൊ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എല്ലാവരും. കാരണം ശരിക്കും നല്ലൊരു ഭഗവത്ഗീത പഠിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു സംഭവം അത് ശരിക്കും. മാതാജി, ഇതിന്റെ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ലഭിക്കുന്നത്? സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ വാട്സാപ്പിൽ സർട്ടിഫിക്കറ്റ് വരും എല്ലാവർക്കും. ഗൂഗിൾ ഫോമിലാണോ എക്സാം എഴുതുക?
ഗൂഗിൾ ഫോമിലല്ല, ഡയറക്റ്റ് മാനുവൽ ആയിട്ടാണ് ചെയ്യുന്നത് നമ്മള്. ഗൂഗിൾ ഫോമിൽ കുറെ പേർക്ക് ചെയ്യാൻ സാധിക്കാറില്ല, അതുകൊണ്ട് മാനുവൽ ആയിട്ടാണ് എക്സാം നടത്തുന്നത്. അപ്പോ അതെങ്ങനെയാ മാം? ബുക്കിൽ എഴുതിയിട്ട് ഫോട്ടോ വെച്ച് അയച്ചു തരികയാണോ? അങ്ങനെയാണോ അത്? മാതാജി അത് ക്ലാസ്സിൽ പറയട്ടെ എങ്ങനെയാന്നുള്ളത്. അതുകൊണ്ട് അതൊന്നും നമുക്ക് ടെൻഷനേ വേണ്ട. നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട. ആദ്യം നമുക്ക് ക്ലാസ്സിൽ കയറിയിട്ട് ക്ലാസ് കേൾക്കാം. ക്ലാസ് കേട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നി ഇതിനാണ് ഇത്രയും നമ്മൾ ചിന്തിച്ചെന്ന്. അത്രയും നല്ല രീതിയിൽ ക്ലാസ്സുകൾ ഇപ്പൊ മാതാജിമാര് പറഞ്ഞില്ലേ, അവര് തയ്യാറായിട്ടിരിക്കുക. ഏത് രീതിയിൽ ക്ലാസ് വേണം ആ രീതിയിൽ തരാൻ വേണ്ടിയിട്ട് എല്ലാവരും. എക്സാം ഇരിക്കുമോ മാതാജി? എന്ത് 11-1 11-2 എല്ലാത്തിനും ഇതുപോലെ എക്സാം ഉണ്ടായിരിക്കുമോ? ഉണ്ടാവും. എല്ലാ ക്ലാസ്സിനും എക്സാം ഉണ്ടാവും കേട്ടോ. എക്സാം ഉണ്ടാവും. എക്സാം നമുക്ക് എളുപ്പമായിരിക്കും. നിങ്ങൾ അങ്ങനത്തെ നമ്മൾ ചിന്തിക്കേണ്ട കുഴപ്പമുണ്ടാവില്ല. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ക്ലാസ്സിൽ കയറാന്നുള്ളതാണ്. കാരണം എല്ലാവരും വീട്ടിൽ വന്ന് വിളിച്ച് കയറ്റിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അത് കാരണം കൊണ്ട് ഫോൺ വിളിക്കാനേ പറ്റുള്ളൂ. ഇത് കുറെ പേര് ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. കാരണം പരിചയമില്ലാത്ത നമ്പർ ആയതുകൊണ്ടായിരിക്കും എടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. ലീവ് ചെയ്തോളൂ, സാരമില്ല കേട്ടോ, ലീവ് ചെയ്തോളൂ. അപ്പൊ അയച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ എല്ലാവരും നോക്കണം. ക്ലാസ്സിൽ ഡെയിലി അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കാന്നുള്ളതാണ്. പിന്നെ ഏതെങ്കിലും കാരണം കൊണ്ട് നമുക്ക് ഒരു സമയം പറ്റില്ലെങ്കിൽ അടുത്ത ടൈമിലെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം, പ്രോബ്ലം ഇല്ല. 18 ദിവസം എല്ലാതും ഒരേപോലെ ക്ലാസ് പോകുന്നതായിരിക്കും. മാതാജി 8 മണിന്റെ ക്ലാസ്സിന്റെ പറഞ്ഞില്ലല്ലോ. 8 മണിന്റെ ക്ലാസ്സിന്റെ ക്ലാസ്സിന്റെ ഇപ്പൊ ഓറിയന്റേഷൻ എല്ലാവർക്കും ഒരുമിച്ച് വെച്ചെന്നുള്ളൂ. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാ ക്ലാസ്സിനും ബാധകമാണ് നമ്മുടെ. ഹലോ ചേച്ചി. ചേച്ചി മാതാജി എന്ന് വിളിച്ചോളൂ കേട്ടോ. പറഞ്ഞോളൂ. കേട്ടില്ല മോനെ, പറഞ്ഞോളൂ. ഞാൻ വിസ്മയാണ്. ഞാന് ഇതില് ഈ ലിങ്കില് കേറാൻ കുറച്ച് വൈകിയിരുന്നു. പകുതി ക്ലാസ് ഒന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. ഏത് ക്ലാസ് എടുത്തിട്ടുള്ളത്? ഏത് സമയം തെരഞ്ഞെടുത്ത്? അതല്ല, ഈ ക്ലാസ്സില് വൈകിയിരുന്നു കേറാൻ. ഏത് സമയാണ് മോൻ എടുത്തത് ഒന്ന് പറഞ്ഞേ. ഞാന് 8:24 എടുത്തു. 8:30 സമയം. 8:30 സമയത്ത് ഈ ഇന്ന് പറഞ്ഞ കാര്യങ്ങളുടെ മുഴുവനും യൂട്യൂബിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അങ്ങനെ ഈ പറഞ്ഞ പോലെ ക്ലാസ്സിൽ കയറാൻ ലൈറ്റ് ആവേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ റെക്കോർഡ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് കിട്ടും. എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ മാതാജിമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് ക്ലിയർ ലിങ്ക് അയക്കൂ കേട്ടോ ചാനലിന്റെ. ചാനലിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ടുതരാം. ചാനലിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ടിട്ട് മാതാജി ക്ലാസ് കയറുമല്ലോ അല്ലേ? കേറും തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലാസ്സിൽ കയറണം എല്ലാവരും. ഫസ്റ്റത്തെ കാര്യം അതാണ്. കാരണം നമ്മള് നമസ്തേ മാതാജി. കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മറന്നുപോയി. അപ്പൊ നമുക്ക് നമ്മൾ അതിൽ ഒരു ടൈമിങ് കൊടുക്കുന്നുണ്ടല്ലോ, അത് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? 6:30. ഞാൻ 7 മണിയാണോ 11 മണിയാണോ എന്നല്ല. 11 മണിന്റെ എനിക്ക് നാളെ ജോയിൻ ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണ്ട. അപ്പൊ ഞാൻ രാവിലെ 7 മണിന്റെ ജോയിൻ ചെയ്യട്ടെ? 6:30ക്ക് ജോയിൻ ചെയ്യണം. 6:30ക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ. മാതാജിക്ക് പക്ഷെ ഗ്രൂപ്പ് വന്നിട്ടുണ്ടാവും, വാട്സ്ആപ്പ് ഗ്രൂപ്പ് വന്നിട്ടുണ്ടാവും. മാതാജി കൊടുത്ത സമയം അനുസരിച്ച് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടാവും. മാതാജി ഒന്ന് നോക്കി. അപ്പൊ അങ്ങനെ വന്ന് ടൈം നമ്മൾ കൊടുത്ത ടൈം ആണെങ്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റൂലേ? അത് അവരോട് പറഞ്ഞാൽ മതി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ വേഗം ചെയ്യണട്ടോ എല്ലാവരും. അതല്ലെങ്കിൽ പാടാണേ. കാരണം ഒരു ഗ്രൂപ്പിൽ മാറി അടുത്ത ഗ്രൂപ്പിൽ മാറുമ്പോ കുറച്ച് പാടാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് 11 എടുത്തെന്താ വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകുന്ന അവർക്ക് 7 മണിയാകുമ്പോഴത്തേക്ക് സ്കൂളിലേക്ക് പോകണം. അതാണ് ഞാൻ ടൈം എടുക്കുന്നത്. കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ നോക്കിയിട്ട് പരമാവധി സമയം നോക്കിയിട്ട് ചെയ്യാൻ നോക്കാം എല്ലാവരും. സുഖമില്ലാത്തത് കൊണ്ട് പനിയാണ്. അപ്പൊ നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാകണ്ട. അതുകൊണ്ടാണ് മാതാജിനോട് ഞാൻ ചോദിച്ചേട്ടെ. ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ ഒരു വർഷം പറഞ്ഞോളൂ മാതാജി. ലീവ് ചെയ്തോളൂ കേട്ടോ. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷിൽ. അവൾക്ക് ഇംഗ്ലീഷ് ആണ് അറിയാം, പക്ഷെ അതിന്റെ ലിങ്ക് ഒന്നും അവൾക്ക് വന്നില്ല എന്ന് പറഞ്ഞു. ആള് ഭഗവത്ഗീത ബുക്കൊക്കെ ആമസോണിൽ വാങ്ങി വെച്ചിട്ടുണ്ട് ഇംഗ്ലീഷില്. അപ്പൊ കുട്ടികൾ ഒന്നാമത് ഇപ്പൊ ഈ ഫോണിൽ ഇതിനൊക്കെ അഡിക്റ്റ് ആകുമ്പോ ഞാൻ അതിലേക്ക് അവരെ കൂടുതൽ പ്രേരിപ്പിച്ചിട്ട് എങ്ങനെയൊക്കെ ഒന്ന് ചേർത്താൻ നോക്കിയിട്ടുണ്ട്. ഞാൻ എന്റെ നമ്പർ ഗ്രൂപ്പിൽ ഇട്ടുതരാം. അപ്പൊ നിങ്ങൾക്ക് മെസ്സേജ് ഇടാനായിട്ട് എന്തെങ്കിലും മെസ്സേജസ് ഇടണമെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടോളൂ. നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. മാതാജി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷിന്റെ ലിങ്ക് അയച്ചുതരാം മാതാജി കേട്ടോ. എന്റെ നമ്പർ ഞാൻ പറയാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടോളൂ. ഹരേ കൃഷ്ണ. നമ്പർ ചാറ്റ് ബോക്സിൽ ഇട്ടുതരാം അല്ലെ?
മാതാജി ഒന്നും കൂടെ എട്ട് സമയം മണിക്കുണ്ടാവോ ഏതെല്ലാം സമയം ഒന്നും കൂടെ പറഞ്ഞു തരുമോ? കേൾക്കാൻ പറ്റിയില്ലായിരുന്നു ആദ്യം. ഇതാണോ നമ്പർ? ഇല്ല, നമ്പർ ഞാൻ ഇടുന്നുള്ളൂ. 9497 ഒരു മിനിറ്റ്. 31 9497 9497 31 8367 94 97 31 83 67. ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട് നമ്പർ. ഓക്കെ. നൈറ്റ് 8 മണിക്കുണ്ടാവോ ക്ലാസ്? 8 മണിക്കല്ല മാതാജി, 8:30 വൈകിട്ട് നേരം 8:30 കേട്ടോ. 8:30 ക്ലാസ്. മോളെ ഫോണിലാണ് ലിങ്ക് ചെയ്യിച്ചത് അവളെ. ഇംഗ്ലീഷിന്റെ ഒന്ന് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ എന്റെ ലിങ്ക് അയച്ചുതരാം. മാതാജി നാളെ 1-ാം തീയതി അല്ലേ? രാവിലത്തെ 6:30 ക്ലാസ്സിന് കയറട്ടാ? കേറിക്കോളൂ. 1-ാം തീയതിക്ക് കൊല്ലം തുറക്കണം, വർഷം തുടങ്ങാണല്ലോ അല്ലേ? അതെ അതെ, അതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് കേൾക്കുമ്പോൾ സുഖല്ലേ? നാളെ എല്ലാ ദിവസവും ഞാൻ 8:30 കൊടുത്തത്. അപ്പൊ നാളത്തെ ക്ലാസ് ഞാൻ 6:30 കയറും. 6:30 കയറാം, കുഴപ്പമില്ല. നാളെ 1-ാം തീയതി ആയിട്ട് രാവിലത്തെ തിരക്കായിരിക്കും. അവിടെ സീറ്റ് ഉണ്ടാവും എല്ലാവർക്കും. 1-ാം തീയതി രാവിലെ തന്നെ നമുക്ക് ഭഗവാനെ കേൾക്കാന്നുള്ള സന്തോഷല്ലേ? സന്തോഷാണ് അല്ലേ? അപ്പൊ 1-ാം തീയതി ഇല്ല, നമ്മൾ ശരിക്കും ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് രാവിലെ തന്നെയാ. നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ രാത്രിയൊക്കെ എടുത്താലും നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ അമ്പലത്തിൽ പോകുമ്പോ നമ്മൾ രാവിലെ പോണതല്ലേ കുറച്ചും കൂടി ഫ്രഷ് ആയിട്ട് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. നല്ല സമയമല്ല. അപ്പൊ എല്ലാവരും രാവിലത്തെ കൂടുതൽ നമ്മൾ ചെയ്യണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി എന്തെങ്കിലും മാതാജി രാവിലെ യോഗയ്ക്ക് പോകുന്നുണ്ട്, അതാണ് നൈറ്റ് ആക്കിയ ക്ലാസ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി എടുക്കുന്നത് 6:30 മണിക്കുള്ള ക്ലാസ്സും ഈവനിംഗ് ഉള്ള 8:30 മണിക്കുള്ള ക്ലാസ്സും ആണ്. ഹരേ കൃഷ്ണ. അതെ, ഞാൻ എടുക്കുന്നത് 6:30 മെട്രിയാണ്. അപ്പൊ നിങ്ങള് എന്തായാലും കുഴപ്പമില്ല, ക്ലാസ്സിലൊന്ന് കേറി കിട്ടിയാൽ മതി, ബാക്കി നമ്മളേറ്റ്. ഹലോ നമ്മള് മാതാജി 8:30 മണി ഈവനിംഗ് ടൈം ആണോ? അതെ, രാത്രി 8:30. ഓക്കെ മാതാജി. ഹലോ മാതാജി, ഈ ഒരു ക്ലാസ്സിൽ 2 പേർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാലോ. കേട്ടാ മതി കേട്ടോ, രണ്ടാളും കേട്ടോളൂ. പരീക്ഷ എഴുതുമ്പോ 2 പേര് സെപ്പറേറ്റ് എഴുതണം, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ 3 മണിയുടെ ക്ലാസ് ഓപ്റ്റ് ചെയ്തിരുന്നു, അത് മാറ്റാൻ പറ്റുമോ? അതവിടെ മാതാജിമാരോട് പറഞ്ഞോളൂ. നിങ്ങള് മാതാജിമാര് എല്ലാവരും നമ്പറും ഗ്രൂപ്പിൽ ഇട്ടുതരാം. മെസ്സേജ് ഇടാൻ നോക്കാം പരമാവധി. ലീവ് ചെയ്യാനുള്ളത് ലീവ് ചെയ്യാം, കാരണം ഇത് റെക്കോർഡാണ്. അപ്പൊ അത്യാവശ്യം കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു നമ്മള്. കുഴപ്പമില്ല കേട്ടോ, ലീവ് ചെയ്യുന്നോണ്ട് വിരോധമില്ല. അതെ, നമ്മൾ ഓരോരുത്തർ കൊടുത്ത ടൈം ഇപ്പൊ നമുക്ക് അതിൽ കൊടുക്കൂല, വാട്സപ്പിൽ അയച്ചു തരില്ലേ അവര്? അതിന്നല്ലേ നിങ്ങൾക്ക് വാട്സാപ്പിൽ അയച്ചു തന്നിട്ടുണ്ടാവും. നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോളൂ. ജനുവരി 1 എന്ന് പറഞ്ഞിട്ട് 8:30 സമയം 6:30 അങ്ങനെ പറഞ്ഞൊരു ഗ്രൂപ്പ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും എല്ലാവരുടെ മൊബൈലിലും. നിങ്ങൾ അതിൽ ജോയിൻ ആയിട്ടുണ്ടാകും. അങ്ങനെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾ ഒരു ഗ്രൂപ്പിൽ ഉണ്ടല്ലോ, അവിടെ ഒന്ന് മെസ്സേജ് ഇട്ട് നോക്കാം. 8:30 ട്രെയിനറെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കണ്ടില്ല. 8:30 ഞാനന്ന് പറഞ്ഞില്ല, മറിച്ച് കേട്ടില്ല. മാതാജി ശനിയും ഞായറും ഉണ്ടാവോ? ഡെയിലി 18 ദിവസം പ്രഭു, ഇതിനൊന്നും മുടക്കില്ല നമുക്ക്. ശരി മാതാജി. കുഴപ്പമില്ല കേട്ടോ. ശരി, ഡെയിലി ഉണ്ടാവും. 18 ദിവസത്തെ ക്ലാസ് ആയിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് 18 ദിവസം ഉണ്ടാവും. 8:30 മാതാജി എങ്ങനെ പേര് ചേർക്കതില്? എവിടെയാണ്? ഫോൺ നമ്പറാണ് എന്റെ ഉള്ളത്. അതിലിപ്പോ എങ്ങനെയാ പേര് ചേർക്കുക? അവിടെ മേലെ മാതാജി അത് ഓപ്പൺ ആക്കുമ്പോ പാർട്ടിസിപ്പന്റ് എന്നുള്ളത് എടുക്കുമ്പോ ഏറ്റവും മുകളിൽ മാതാജിയുടെ പേര്, മാതാജിയുടെ ഫോൺ നമ്പർ വന്ന് കിടക്കുന്നുണ്ടാവും. ഇപ്പൊ അല്ലേ, മീ എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലേ? നോക്കട്ടെ, പാർട്ടിസിപ്പന്റ് നോക്കട്ടെ. എല്ലാവരും നോക്കിക്കോളൂ, പേര് മാറ്റാൻ അറിയാത്തവരൊക്കെ ശ്രദ്ധിച്ചോളൂ. അതൊന്ന് എടുക്കുമ്പോ അവിടെ എന്നിട്ട് അതുമ്മ തൊട്ട് കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവിടെ അത് മുഴുവനും കളയാം. അത് കളയുമ്പോ നമ്മുടെ പേര് മാറ്റാൻ പറ്റും. അവിടെ റീനെയിം എന്ന് കണ്ടില്ല? അവിടെ റീനെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, റീനെയിം എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ആ റീനെയിം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേര് അവിടെ നമുക്ക് ചേർക്കാം. നാളെ രാവിലെ ഒഫീഷ്യലായിട്ട് നമ്മുടെ മീറ്റിംഗ് കഴിഞ്ഞു, പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് ലീവ് ചെയ്യാം. ഒന്ന് ഞാൻ
പ്രണാം പറഞ്ഞിട്ട് നിർത്തും. നമുക്ക് വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. നമുക്ക് പീരീഡ്സ് ആയാലും എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം കേട്ടോ. ഭഗവത്ഗീത വായിക്കാനോ ഭാഗവതം വായിക്കാനോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനോ യാതൊരു പ്രോബ്ലവും ഇല്ല. പക്ഷെ പൂജാ റൂമിൽ കയറില്ല, അമ്പലത്തിൽ പോകില്ല, അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അതേപോലെ തന്നെ നമ്മൾ ചെയ്യാം. പിന്നെ നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോ നമ്മൾ അതിന്റെ കൂടെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കും. നാമജപം പഠിക്കും നമ്മള്. ഹരേ കൃഷ്ണ മഹാമന്ത്രം അതും കൂടി നമ്മൾ പഠിച്ചു വരും. കുറെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ഹരേ കൃഷ്ണ ഹരേ രാമ എന്നൊക്കെ പറഞ്ഞ് ചൊല്ലുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മളൊന്ന് മാറ്റി തിരിച്ചിട്ട് പിടിക്കും. തിരിച്ചിട്ട് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതെന്താണ് എന്തുകൊണ്ടാന്നൊക്കെ നമ്മളെ ക്ലാസ്സുകളിലൂടെ നമുക്കറിയാം. അതൊക്കെ കുറെ കാര്യങ്ങൾ ഭഗവത്ഗീത മാത്രമല്ല, അതിന്റെ കൂടെ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും കൂട്ടത്തിൽ കേട്ടോ. അപ്പൊ നമ്മള് ഈ 18 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോ ഇന്നത്തെ പോലെ ആയിരിക്കില്ല 18 ദിവസം കഴിയുമ്പോൾ നമ്മൾ കുറച്ചൊരു മാറ്റം, ഒരു ചെറിയൊരു പൊടി, ഒരു തുള്ളിയെങ്കിലും നമുക്ക് മാറ്റം വന്നിട്ടുണ്ടാകാം എല്ലാവർക്കും. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക്, നമ്മൾ ഇതിലെ കേട്ട് ഇതിലെ കളയാത്തവർക്ക്, അതും കൂടി പറയട്ടെ, ഇതിലെ കേട്ട് ഇതിലെ കളയാത്തവർക്ക്, ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നവർക്ക് കുറച്ചെങ്കിലും മാറ്റം വരും. നമുക്ക് നോക്കാം അത് എല്ലാവരും 18 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത് നമുക്ക് നോക്കാം. ദണ്ഡവത് പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ എല്ലാവർക്കും എനിക്കിപ്പോ ഇറങ്ങണോണ്ട് വിരോധമുണ്ടോ? കേട്ടിട്ട് പ്രഭു എനിക്കിപ്പോ ഇറങ്ങണോണ്ട് കുഴപ്പമുണ്ടോ? നാളെ അറ്റൻഡ് ചെയ്താൽ പോരെ? ഞാൻ ഇറങ്ങിക്കോട്ടെ? കഴിഞ്ഞില്ലേ? ഒഫീഷ്യലി നമ്മളെ മീറ്റിംഗ് കഴിഞ്ഞു. ഇനി ലീവ് ചെയ്യേണ്ടവർക്ക് ലീവ് ചെയ്യാം, സംശയമുള്ളവർക്ക് ഇരിക്കാം, അല്ലാത്തവർക്ക് ലീവ് ചെയ്യാം. ഇതേ ലിങ്ക് ഇത് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ലിങ്ക് നിങ്ങൾ കണ്ടില്ലെങ്കിലും ഈ ലിങ്കിൽ കയറിയാൽ മതി കേട്ടോ. ലിങ്ക് ഇത് തന്നെയാണ് 18 ദിവസം, ഒരു മാറ്റവും ഇല്ല നമ്മുടെ ലിങ്കിന്. ഹരേ കൃഷ്ണ. ഇപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.